ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നാനീസ് കറിക്കൂട്ട്. ഞാനിന്ന് വന്നിരിക്കുന്നത് ചിക്കൻ സമോസ റെസിപ്പിയുമായിട്ടാണ്. നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ആ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ആക്കാനും മറക്കരുത്. ഞാനിവിടെ ഒരു ഫുഡ് പ്രോസസ്സറിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലോർ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ സമൂസ തയ്യാറാക്കുമ്പോൾ ക്രിസ്പായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മൈദ അളന്ന അതേ കപ്പിൽ 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് 1/2 കപ്പ് വെള്ളം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മാവ് കുഴച്ചെടുക്കുമ്പോൾ വെള്ളം ഒട്ടും തന്നെ കൂടാൻ പാടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇത് കുറച്ച് സമയം മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് ചേർക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ ഈ ഒരു സമയത്ത് ഇതൊന്ന് ഡ്രൈ ആക്കിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് വേവിച്ചതും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഈ ഒരു സമയം ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഫില്ലിങ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡ്രൈ ആവാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോൾസ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം 2 ബോൾസ് നമുക്ക് തയ്യാറാക്കാം. ഇത് 2 എണ്ണം വെച്ചാണ് പരത്തിയെടുക്കുന്നത്. നമുക്ക് ആദ്യം 1 എണ്ണം പരത്തിയെടുക്കാം. ഇനി ഇത് മാറ്റി വെച്ചിട്ട് അടുത്തതുകൂടി പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി തൂകിയതിന് ശേഷം വേണം പരത്തിയെടുക്കാനായിട്ട്.
ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നേരത്തെ പരത്തി വെച്ചത് വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറഞ്ഞു പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കനം കൂടി വരാനും പാടില്ല. കനം കൂടിക്കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിനുശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്യരുത്, അപ്പോഴത്തേക്ക് കളർ നന്നായിട്ട് മാറും. ഇനി നമുക്കിത് മാറ്റാം. ഇത് തണുത്തതിന് ശേഷം ഇത് രണ്ടായിട്ട് ഇളക്കിയെടുക്കാം. ആദ്യം ഈ സൈഡൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഇളക്കിയെടുക്കാം. വളരെ പതുക്കെ വേണം ഇളക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. സമൂസ ഷീറ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ഷീറ്റൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് പ്രയാസമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് നമ്മൾ ഒരുപാടെണ്ണം ചെയ്തു വരുമ്പോൾ ഈസി ആയിട്ട് മാറും. ഇതിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. സൈഡൊക്കെ കുറച്ച് മൈദയിൽ വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം എണ്ണ അകത്ത് കയറും. നമ്മുടെ സമൂസയൊക്കെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് സമൂസ ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് കോരി മാറ്റാം.
ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സമൂസ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമൂസയാണിത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.